Hello friends. अभी इन्नत वीडियो ने हमलें दम ओकने इसा केडीएन लाइव इले नमक के अंगने नमक केरी वीडियो ने तार आई बो अलग मोगल लाइव डे बने गिरे नमक के बो अरे माउस अंगने वन नटे सब्सक्राइब बटन प्रसीनो बेल आइकन प्रसीनो अंगने ते वीडियो से अंगने नमक के क्रिएट या अलग आ वेरु संभव नमक के अंगने हमला वीडियो ले ऐड या नमक नोक अब आदेन आई टे नमला अंगने स्क्रीन ग्रीन बैकग्राउंड रहला വീഡിയോസ് നമുക്ക് നെറ്റിൽ യൂട്യൂബിൽ അടിച്ചിട്ട് നമ്മളത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ആനിമേഷൻ ഗ്രീൻ സ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ നമുക്ക് ഒരുപാട് വീഡിയോസ് നമുക്ക് കിട്ടും. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളെ വീഡിയോസിൽ കൊടുത്തിട്ട് നമ്മളെ വീഡിയോ എഡിറ്റിങ്ങിൽ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അതിന് ശേഷം നമ്മുടെ വീഡിയോൻ്റെ മുകളിലത്തെ ട്രാക്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഇപ്പോൾ ഏത് വീഡിയോ ഇതാണോ വേണ്ടത് വെച്ചാൽ നമുക്ക് അതിവിടെ കൊടുന്ന് വെക്കാം. അപ്പോൾ ഇത് പ്ലേ ചെയ്യുമ്പോൾ കണ്ടോ, അപ്പോൾ ഈ ഒരു ഇമേജിൻ്റെ മുകളിൽ കൂടെയാണ് ഇത് വന്നത്. അപ്പോൾ ഇതിനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രീൻ സ്ക്രീൻ ഒഴിവാക്കിയിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ മാറ്റാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമ്മൾ ഇതിൽ ക്രോമ കീ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, അത് നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്താൽ കിട്ടും. അല്ല, ക്രോമ കീ ബേസിക് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് ബേസിക് എടുത്തിട്ട് നമ്മൾ ബേസിക് അഡ്വാൻസ്ഡും ഉണ്ട്, നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ബേസിക്കാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ പ്രോപ്പർട്ടീസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പോൾ ഇവിടെ ഒരു കളർ കീ എന്ന് പറയുന്നുണ്ട്. ഈ കളർ കീയിലാണ്, കളർ കീ നമ്മൾ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ഏത് കളറാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ അത് നമ്മൾ ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ആ കളർ ഇവിടെ സെലക്ട് ആവും. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഏത് കളറാണോ ആ ഗ്രീൻ കളറാണെങ്കിൽ ആ ഗ്രീൻ കളർ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആ നമ്മളാ ഗ്രീൻ കളറിൻ്റെ എച്ച് ടി എം എൽ കളർ കോഡ് കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താലും, ഇപ്പോൾ നമ്മൾ അതിൻ്റെ കളർ കോഡ് കണ്ടുപിടിച്ചത് ഇതാണ് ഉണ്ടോ, ഈ ഗ്രീൻ ഇവിടെ വന്നു, അത് കൊടുത്ത് ഓക്കെ കൊടുത്താൽ ഉണ്ടോ അത് ആ ഗ്രീൻ അവിടെ റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് റൺ ചെയ്യുന്ന സമയത്ത് ഗ്രീനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മളിതിൽ എന്ത് ചെയ്യാം, ഇതിന് റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസേർട്ട് കോമ്പോസിഷൻ എന്ന് പറഞ്ഞതിൽ പോയിട്ട് ഇതിൽ ട്രാൻസ്ഫോം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിന് ശേഷം നമ്മളിതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സംഭവം എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇനി നമുക്കിത് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് എവിടെ കൊണ്ടുവെക്കുന്ന വെച്ചാൽ അവിടെ നമുക്ക് കൊണ്ടുവെക്കാം. ഓക്കെ, താങ്ക് യു.